നമസ്കാരം. കേസുകൾ പലത് വന്നിട്ടും കുലുങ്ങാത്ത സൽമാൻ ഖാൻ ഇപ്പോൾ ജീവനും കയ്യിൽ പിടിച്ച് നിൽപ്പാണ്. മൂന്ന് തവണയാണ് അദ്ദേഹത്തിന് നേരെ വധശ്രമം ഉണ്ടായത്. വിശുദ്ധ മൃഗത്തെ കൊന്ന താരത്തെ വെറുതെ വിടില്ല എന്നാണ് ബിഷ്ണോയികളുടെ പ്രഖ്യാപനം. ഇന്ന് ഈ വിഷയമാണ് ന്യൂസ് ഇൻ ഡെപ്ത് പറയുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മൂന്ന് തവണയാണ് അദ്ദേഹത്തിന് നേരെ വധശ്രമമുണ്ടായത്. അധോലോക നേതാവ് ലോറൻസ് ബിഷ്ണോയുടെ സംഘമാണ് ഇതിന് പിന്നിലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു കഴിഞ്ഞു. മുംബൈ പൻവേലിലെ സൽമാൻ ഖാന്റെ ഫാം ഹൗസിന് സമീപത്ത് വെച്ച് കൊലപാതകം നടത്താനായിരുന്നു പദ്ധതിയെന്നാണ് പോലീസ് പറയുന്നത്. ഈ വർഷം ജൂൺ മാസത്തിൽ സൽമാൻ ഖാന് വധഭീഷണി സന്ദേശം ലഭിച്ചിരുന്നു. ഗായകൻ സിദ്ദു മൂസവാലയുടെ ഗതി വരുമെന്നായിരുന്നു സന്ദേശത്തിൽ. സൽമാൻ ഖാനും പിതാവ് സലിം ഖാനുമായിരുന്നു വധഭീഷണി. പഞ്ചാബ് പോലീസ് പറയുന്നതനുസരിച്ച് സിദ്ദു മൂസവാല വെടിയേറ്റ് കൊല്ലപ്പെടുന്നതിന് മുൻപ് സൽമാൻ ഖാനെ കൊല്ലാൻ ലോറൻസ് ബിഷ്ണോയി സംഘം പ്ലാൻ ബി തയ്യാറാക്കിയിരുന്നു. ഗോൾഡി ബ്രാറും ഇന്ത്യ നേപ്പാൾ അതിർത്തിയിൽ നിന്ന് അടുത്തിടെ അറസ്റ്റിലായ ലോറൻസ് ലിഷ്ണോയി സംഘത്തിന്റെ ഷൂട്ടർ കപിൽ പണ്ഡിറ്റുമായിരുന്നു ഈ പദ്ധതിക്ക് നേതൃത്വം നൽകിയത്. ഇതിനായി കപിൽ പണ്ഡിറ്റ്, സന്തോഷ് ജാദവ്, ദീപക് മുണ്ടിയും മറ്റ് രണ്ട് ഷൂട്ടർമാരും മുംബൈയിലെ വാസി ഏരിയയിലെ പൻവേലിൽ ഒരു മുറി വാടകയ്ക്കെടുത്തിരുന്നു. സൽമാൻ ഖാന്റെ പൻവേലിലുള്ള ഫാം ഹൗസിന് സമീപത്തായിരുന്നു ഇത്. അക്രമി സംഘത്തിലെ ഒരാൾ സൽമാൻ ഖാന്റെ ഫാം ഹൗസിലേക്കുള്ള വഴിയിലെ വീട്ടിൽ ഒന്നര മാസത്തോളം വാടകയ്ക്ക് താമസിക്കുകയും ചെയ്തു. താരത്തെ ആക്രമിക്കാൻ ഈ ഷൂട്ടർമാരുടെ പക്കൽ ചെറിയ ആയുധങ്ങളും ഉണ്ടായിരുന്നു. ഹിറ്റ് ആൻഡ് റൺ കേസിൽ ഉൾപ്പെട്ടത് മുതൽ താരം കാറിന്റെ വേഗതയിൽ വളരെ ശ്രദ്ധാലുവായിരുന്നു എന്നാണ് ഷൂട്ടർമാർ മനസ്സിലാക്കിയത്. പൻവേലിലെ ഫാം ഹൗസിലേക്ക് പോകുമ്പോൾ സൽമാൻ ഖാന്റെ കാർ വളരെ കുറഞ്ഞ വേഗതയിലാണ് ഓടിച്ചിരുന്നത്. മിക്ക സമയത്തും സ്വകാര്യ അംഗരക്ഷകൻ ഷെറയോടൊപ്പമായിരുന്നു സൽമാന്റെ യാത്ര. ഇതിനു പുറമെ ഫാം ഹൗസിലേക്കുള്ള വഴിയിലെ കുഴികളുടെ എണ്ണവും ഷൂട്ടർമാർ മനസ്സിലാക്കി. ഇവിടെ കാറിന്റെ വേഗത മണിക്കൂറിൽ 25 കിലോമീറ്ററായി കുറയുമായിരുന്നു. സൽമാൻ ഖാന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ ലോറൻസ് ബിഷ്ണോയി സംഘം ഫാം ഹൗസിന് പുറത്തുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരുമായി സൗഹൃദം സ്ഥാപിച്ചു. ആരാധകരാണി എന്ന വ്യാജേനയും ഇവർ താരത്തിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചു. സൽമാൻ ഖാൻ രണ്ടു തവണ ഫാം ഹൗസ് സന്ദർശിച്ചുവെങ്കിലും സംഘാംഗങ്ങൾക്ക് ആക്രമിക്കാനുള്ള അവസരം ലഭിച്ചില്ല. സംഘാംഗങ്ങളിൽ ചിലർ അടുത്തിടെ പിടിയിലായതോടുകൂടിയാണ് ഗൂഢാലോചനയെക്കുറിച്ച് പോലീസിന് മനസ്സിലായത്. ഇതോടുകൂടി അടിക്കടി വീടുകൾ മാറിയൊക്കെ പൂർണ്ണമായും രഹസ്യ ജീവിതമാണ് നയിക്കുന്നത്. പൊതുരംഗത്തും ഇപ്പോൾ അധികം പ്രത്യക്ഷപ്പെടുന്നില്ല. സിദ്ദു മൂസവാലയുടെ മരണത്തോടുകൂടി സൽമാനും ആകെ വിരണ്ടിരിക്കുകയാണ് എന്നാണ് റിപ്പോർട്ട്. അബ്ദുൾ റഷീദ് സലീം സൽമാൻ ഖാൻ എന്നാണ് താരത്തിന്റെ മുഴുവൻ പേര്. പക്ഷേ സംഘപരിവാർ സംഘടനകളൊക്കെ തനിക്കെതിരെ തിരിയുമ്പോൾ സൽമാൻ എടുക്കുന്ന ഒരു സ്ഥിരം നമ്പറാണ് തന്റെ ജനനം. സൽമാന്റെ അമ്മ ഹിന്ദുവാണ്. ബോളിവുഡിലെ പ്രശസ്ത എഴുത്തുകാരനായ സലീം ഖാന്റെയും സുശീല ചരകിന്റെയും മൂത്ത മകനാണ്. സുശീലയുമായി അദ്ദേഹത്തിന്റേത് പ്രണയവിവാഹമായിരുന്നു. സൽമാൻ 5 വയസ്സുള്ളപ്പോഴായിരുന്നു സലീം ഖാൻ അക്കാലത്തെ നടി കൂടിയായ ഹെലനെ വിവാഹം ചെയ്തത്. പിതാവ് അങ്ങനെ രണ്ടാമത് വിവാഹം കഴിച്ചത് ഞങ്ങൾ കുട്ടികൾക്ക് വളരെ വിഷമമുണ്ടാക്കി എന്നാണ് പിൽക്കാലത്ത് സൽമാൻ പറഞ്ഞിട്ടുള്ളത്. നടന്മാരായ അർബാസ് ഖാൻ, സൊഹൈൽ ഖാൻ എന്നിവർ സഹോദരങ്ങളാണ്. അൽവിറ അർപ്പിത എന്നിവർ സഹോദരിമാരും. നടനും സംവിധായകനുമായ അതുൽ അഗ്നിഹോത്രിയാണ് അൽവിറയെ വിവാഹം ചെയ്തത്. ഇതിൽ അർപ്പിത സൽമാന്റെ രണ്ടാമത്തെ ഹെലന് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിട്ടിയ ദത്തുപുത്രി. ചെറുപ്പത്തിലെ അഭിനയിക്കാനും സൗന്ദര്യ സംരക്ഷണത്തിലും ശ്രദ്ധാലുവായിരുന്നു സൽമാൻ ഖാൻ. പിതാവിന്റെ ശ്രമത്തിലൂടെ മോഡലിംഗിലും പിന്നീട് സിനിമയിലും എത്തി. 1987 21 വയസ്സിൽ സൽമാൻ ഖാൻ ആദ്യമായി ക്യാമറയ്ക്ക് മുന്നിലെത്തി. രാജ്ശ്രീ ഫിലിംസിന്റെ ബി വി ഹോത്തോ ഐ സി എന്ന ചിത്രത്തിലൂടെയായിരുന്നു വരവ്. പക്ഷേ ചിത്രം വിജയിച്ചില്ല. എന്നാൽ രാജ്ശ്രീ ഫിലിംസിന്റെ തന്നെ ചിത്രമായ മീനെ പ്യാക്കിയ സൽമാനെ ഇന്ത്യയിലെ ഒരു പുതിയ താരമാക്കി മാറ്റി. സമപ്രായക്കാരനും കൂട്ടുകാരനുമായ സൂരജ് ബർജാത്തിയയുടെ ചിത്രമായിരുന്നു അത്. ഇതിലെ ഗാനങ്ങൾ ഇന്ത്യ ആകെ ഹരമായി. കേരളത്തെ പോലും ഈ ചിത്രം ഇളക്കി. യുവാക്കൾക്കിടയിൽ സൽമാൻ ട്രെൻഡിംഗ് ആയി. അങ്ങനെ വെറും 23 വയസ്സിൽ അയാൾ ഒരു പാൻ ഇന്ത്യൻ താരവുമായി. ഈ സിനിമയിൽ അദ്ദേഹത്തിന് ഏറ്റവും നല്ല പുതുമുഖ നടനുള്ള ഫിലിംഫെയർ അവാർഡും ലഭിച്ചു. പിന്നീട് അങ്ങോട്ട് സൽമാന്റെ കാലമായിരുന്നു. വിജയങ്ങളും പരാജയങ്ങളും മാറി മാറി എത്തി. ഒന്നിടവിട്ട വർഷങ്ങളിൽ ഒരു മെഗാഹിറ്റ് എന്ന രീതി അദ്ദേഹം എപ്പോഴും പിന്തുടർന്നു. പരസ്യങ്ങളും ടി വി ഷോകളുമായി കോടികൾ വാരി. ലക്ഷങ്ങളുടെ ചാരിറ്റി പ്രവർത്തനങ്ങളും നടത്തുന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ ആണ് എങ്കിലും വ്യക്തി ജീവിതത്തിൽ എന്നും വഴക്കാളിയായിരുന്നു സൽമാൻ ഖാൻ. വെറും 23 വയസ്സിൽ സൂപ്പർ സ്റ്റാറായി മാറിയ ചെറുപ്പക്കാരനാണ് സൽമാൻ. അപ്രതീക്ഷിതമായി എത്തിയ കോടികളും പ്രശസ്തിയും അയാളെ ശരിക്കും മാറ്റിമറിച്ചു. മദ്യവും പാർട്ടികളും പ്രണയവും ഒക്കെയായി. ഇന്നും ക്രോണിക് ബാച്ചിലറാണ് സൽമാൻ ഖാൻ. പക്ഷേ നിരവധി തകർന്ന പ്രണയങ്ങളിലെ രാജകുമാരനും.
ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ബന്ധമായിരുന്നു സൽമാനും ഐശ്വര്യയും തമ്മിലുള്ള പ്രണയം. 2002 അത് വേർപിരിഞ്ഞു. പക്ഷേ സൽമാൻ കുലുങ്ങിയില്ല, ഉടൻ തന്നെ അടുത്ത ബന്ധത്തിലേക്ക് പോയി. സൽമാൻ അതിനിടയ്ക്ക് ഐശ്വര്യ റോയിയെ ഭീഷണിപ്പെടുത്തിയതിന്റെ ഓഡിയോ പുറത്തു വന്നു, പോലീസ് കേസായി. ഈ ബന്ധം ശരിക്കും ടോക്സിക് എന്നായിരുന്നു ഐശ്വര്യ റോയ് പറഞ്ഞത് എന്ന് അവരുടെ സുഹൃത്തുക്കളെ ഉദ്ധരിച്ച മുംബൈ കുട്ടിപത്രങ്ങൾ എഴുതി. വിവാഹ ക്ഷണക്കത്ത് അച്ചടിച്ച ശേഷം വിവാഹം മുടങ്ങിയ കഥയുമുണ്ട് ആരാധകരുടെ പ്രിയപ്പെട്ട സല്ലുവിന്റെ ജീവിതത്തിൽ. നീണ്ട 10 വർഷത്തെ പ്രണയമായിരുന്നു നടി സംഗീത ബിസ്ലാനിയും സൽമാനും തമ്മിൽ. വിവാഹ തീയതി വരെ നിശ്ചയിച്ചു, ക്ഷണക്കത്തും തയ്യാറാക്കി. എന്നാൽ തന്റെ സുഹൃത്തും നടിയുമായ സ്വാമി അലിയുമായി സൽമാന് ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്ന് സംഗീത വിവാഹത്തിൽ നിന്ന് പിന്മാറി. സൽമാനിൽ നിന്ന് വേർപിരിഞ്ഞ സംഗീത പിന്നീട് ഇന്ത്യൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് അസറുദ്ദീനെ വിവാഹം ചെയ്തു. ആ ബന്ധവും പക്ഷേ നീണ്ടില്ല. അതിനൊക്കെ ശേഷം കത്രീന കെയ്ഫിന്റെ പേരാണ് സൽമാനൊപ്പം ചേർത്തത്. ഈ ബന്ധം വിവാഹത്തിലേക്ക് നീങ്ങുമെന്ന് കേട്ടുവെങ്കിലും അതും വൈകാതെ പൊളിഞ്ഞു. പിന്നീട് റൊമാനിയക്കാരിയായ മോഡൽ ലൂലിയ വാൻചോറിനെ സൽമാൻ പ്രണയിച്ചു. പക്ഷേ ആ പ്രണയവും അധികം നീണ്ടുപോയില്ല. സൽമാൻ ഖാന്റെ ജീവിതത്തിലെ ഏറ്റവും കറുത്ത അധ്യായമായിരുന്നു 2002 സെപ്റ്റംബർ 28 അന്ന് രാത്രി പാർട്ടി കഴിഞ്ഞ് നന്നായി മദ്യപിച്ച് മുംബൈ ബാന്ദ്രയിൽ ബേക്കറിക്ക് മുന്നിൽ ഉറങ്ങിക്കിടന്നവരുടെ ഇടയിലേക്ക് കാർ ഓടിച്ചു കയറ്റുകയായിരുന്നു എന്നാണ് കേസ്. അപകടത്തിൽ ഒരാൾ മരിച്ചു, 4 പേർക്ക് സാരമായി പരിക്കേറ്റു, 2 പേരുടെ കാലുകൾ അറ്റുപോയി. സൽമാൻഖാൻ കാറിൽ നിന്നിറങ്ങി ഓടുന്നത് കണ്ടതായി ചില സാക്ഷികൾ കോടതിയിൽ മൊഴി നൽകിയിരുന്നു. വഴിയിൽ ഉറങ്ങിക്കിടന്ന ആളുകളുടെ ശരീരത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റിയത് സൽമാൻഖാൻ തന്നെയാണ് എന്ന് സാക്ഷിമൊഴിയുണ്ട്. ഇത് കണക്കിലെടുത്തായിരുന്നു കീഴ്ക്കോടതി വിധി. സൽമാൻഖാന്റെ അഭിഭാഷകൻ വാദിച്ചിരുന്നത് താരമല്ല വാഹനം ഓടിച്ചത് എന്നായിരുന്നു. ഇത് കീഴ്ക്കോടതി തള്ളി. പ്രധാന സാക്ഷിയും സൽമാൻഖാന്റെ അംഗരക്ഷകനുമായ പോലീസ് കോൺസ്റ്റബിൾ രവീന്ദ്ര പാട്ടീലിന്റെ മൊഴിയായിരുന്നു കേസിൽ പ്രധാനം. മൊഴി മാറ്റാനായ രവീന്ദ്ര പാട്ടീലിന് കോടികളുടെ ഓഫർ ഉണ്ടായി, എന്നിട്ടും വഴങ്ങാത്തപ്പോൾ ഭീഷണിയും പീഡനവും. പക്ഷേ അയാൾ മൊഴി മാറ്റിയില്ല. സെഷൻസ് കോടതി മനഃപൂർവ്വമല്ലാത്ത നരഹത്യ കേസിൽ നടനെ 5 വർഷം കഠിന തടവിന് ശിക്ഷിച്ചു. ബോളിവുഡ് നടുങ്ങി. എന്നാൽ അന്ന് തന്നെ ഹൈക്കോടതിയിൽ നിന്ന് സൽമാന് ജാമ്യം ലഭിച്ചു. 1 ദിവസം കൊണ്ട് ജാമ്യം. നോക്കണം, പണത്തിന്മേൽ പരുന്തും പറക്കില്ല എന്ന് പറയുന്നത് എത്ര ശരിയാണ് എന്ന്. ഈ കേസിലെ അപ്പീലിലാണ് സെഷൻസ് കോടതി വിധിച്ച 5 വർഷം കഠിന തടവ് മുംബൈ ഹൈക്കോടതി ജസ്റ്റിസ് എ ആർ ജോഷി റദ്ദാക്കിയത്. പ്രതിക്കെതിരെയുള്ള കുറ്റം തെളിയിക്കേണ്ട ബാധ്യത പ്രോസിക്യൂഷനാണ് എന്നും സംശയങ്ങൾക്ക് അതീതമായി കുറ്റം തെളിയേണ്ടതുണ്ട് എന്നും ജഡ്ജി വിധിന്യായത്തിൽ പറഞ്ഞു. നിറഞ്ഞു കവിഞ്ഞ കോടതി മുറിയിൽ വിധി കേൾക്കാൻ നടനും സഹോദരിയും എത്തിയിരുന്നു. ജഡ്ജി വിധി പ്രസ്താവിച്ച ഉടൻ സൽമാൻ കരഞ്ഞു. കേസിൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ പ്രമുഖ സാക്ഷികളുടെ മൊഴികളിൽ വൈരുദ്ധ്യം ഏറെയുണ്ടെന്ന് ജസ്റ്റിസ് ജോഷി ചൂണ്ടിക്കാട്ടി. ഇത്തരം മൊഴികളുടെ അടിസ്ഥാനത്തിൽ ശിക്ഷ വിധിക്കാനാകില്ലെന്നും വിധിന്യായത്തിൽ പറഞ്ഞു. September, October 1998 സൽമാൻ ഖാൻ ഒരു സിനിമയുടെ ചിത്രീകരണത്തിനിടെ രാജസ്ഥാനിലുണ്ടായിരുന്നു. ഈ സമയത്താണ് വിവാദമായ വേട്ട നടന്നത്. 2 കൃഷ്ണമൃഗങ്ങളെയും 2 ചിങ്കാരമാനുകളെയും കൊന്നുവെന്ന കേസുകളാണ് സൽമാന് മേൽ ചുമത്തിയത്. സൽമാൻ ഖാൻ, സെയ്ഫ് അലി ഖാൻ, സോണാലി ബാന്ദ്രെ, നീലം, തബു എന്നിവർ ചേർന്നിട്ടായിരുന്നു വേട്ട. കങ്കണി ഗ്രാമത്തിൽ വേട്ട നടത്തിയതിനും അനധികൃതമായി ആയുധം കയ്യിൽ വെച്ചതിനുമായിരുന്നു കേസ്. ചിങ്കാരമാനുകളെ കൊന്ന കേസിൽ പല കാരണങ്ങളാലും കുറ്റമുക്തനായി എങ്കിലും കൃഷ്ണമൃഗങ്ങളെ കൊന്ന കേസിൽ ശിക്ഷിക്കപ്പെട്ടു. വന്യജീവി സംരക്ഷണ നിയമപ്രകാരം സംരക്ഷിത വിഭാഗത്തിലെ പ്രഥമ പട്ടികയിൽ ഉൾപ്പെട്ട മൃഗങ്ങളാണിവ. 2018 April 5 ജോധ്പൂർ കോടതി കൃഷ്ണമൃഗത്തെ വേട്ടയാടിയ കേസിൽ സൽമാൻ ഖാൻ കുറ്റക്കാരനാണ് എന്ന് വിധിച്ചു. പക്ഷേ സെയ്ഫ് അലി ഖാൻ, സൊനാലി ബിന്ദ്രെ, നീലം, തബു എന്നിവരെ വെറുതെ വിട്ടു. 5 വർഷത്തെ തടവും 10,000 രൂപ പിഴയും സൽമാനെതിരെ വിധിച്ചു. പക്ഷേ തൊട്ടടുത്ത ദിവസം ജാമ്യം ലഭിച്ചു. ജാമ്യപേക്ഷ പരിഗണിക്കാനിരിക്കെ വാദം കേൾക്കുന്ന ജഡ്ജി ഉൾപ്പെടെ 87 പേരെയാണ് സ്ഥലം മാറ്റിയത്. കേസിൽ 5 വർഷം ശിക്ഷിക്കപ്പെട്ട സൽമാൻ 2 ദിവസം ജയിലിൽ കഴിഞ്ഞു. 2 രാത്രി മുഴുവൻ ജയിലിൽ കിടന്നുവെങ്കിലും വലിയ സൗകര്യങ്ങൾ സൽമാന് എത്തിച്ചു നൽകിയത് മാധ്യമങ്ങൾ വാർത്തയാക്കി. സൽമാൻ ഖാനെ April 7 ജാമ്യത്തിൽ വിട്ടു. 50,000 രൂപ കെട്ടിവെക്കാൻ കോടതി ഉത്തരവുണ്ടായിരുന്നു. സേവന പ്രവർത്തനങ്ങൾ ചെയ്യുന്ന താരത്തിന് മാനുഷിക പരിഗണന നൽകി ജാമ്യം അനുവദിക്കണമെന്നതായിരുന്നു പ്രതിഭാഗത്തിന്റെ വാദം. സാക്ഷിമൊഴികൾ അവിശ്വസനീയമാണ് എന്നും ശിക്ഷ കടുത്തതാണ് എന്നും പറഞ്ഞു. കെട്ടിച്ചമച്ച തെളിവുകളാണ് പോലീസ് ഹാജരാക്കിയത് എന്നും ദൃക്സാക്ഷി മൊഴികളിൽ വൈരുദ്ധ്യമുണ്ട് എന്നും അഭിഭാഷകൻ വാദിച്ചു. ഈ കേസിൽ അപ്പീൽ ഇനിയും തീർപ്പാക്കിയിട്ടില്ല. ഈ കേസിലും സിനിമാ ലോകം ഒറ്റക്കെട്ടായി സൽമാന് പിറകിൽ നിന്നു. സൽമാന്റെ ചിത്രങ്ങൾ തടസ്സപ്പെട്ടാൽ ബോളിവുഡിനുണ്ടാകുന്ന കോടികളുടെ നഷ്ടമായിരുന്നു എവിടെയും ചർച്ച. പണമൊഴുക്കി എല്ലാവരെയും സൽമാൻ വിലക്കെടുത്തു. പക്ഷേ അയാൾക്ക് വിലക്കെടുക്കാൻ പറ്റാത്ത ഒരു വിഭാഗം ആളുകൾ ഈ ലോകത്തുണ്ടായിരുന്നു. അവരാണ് കൃഷ്ണമൃഗങ്ങളെ ജീവന തുല്യം സ്നേഹിക്കുകയും പരിശുദ്ധ മൃഗങ്ങളായി ആരാധിക്കുകയും ചെയ്യുന്ന ബിഷ്ണോയികൾ.
സൽമാൻ ഖാനെ കുടുക്കിയ ബിഷ്ണോയി സമുദായത്തിന്റെ ജീവിതകഥയും ഏറെ രസകരമാണ്. പടിഞ്ഞാറൻ രാജസ്ഥാനിൽ ബിഷ്ണോയി സമുദായക്കാർ അറിയപ്പെടുന്നത് തന്നെ പ്രകൃതി സംരക്ഷകരെന്നാണ്. കൃഷ്ണമൃഗത്തെ ദൈവമായി കാണുന്നവർ. മാനിന് പാലൂട്ടുന്ന ബിഷ്ണോയി സ്ത്രീയുടെ ചിത്രം അവരുടെ വിശ്വാസത്തിന്റെ തീവ്രത വെളിപ്പെടുത്തുന്നു. പരിക്കേറ്റതും കൂട്ടം തെറ്റിയതുമായ മാനുകളെ അവർ ദത്തെടുക്കുകയും മക്കളെ പോലെ പരിപാലിക്കുകയും ചെയ്യുന്നു. ബിഷ്ണോയികൾ മൃതദേഹം ദഹിപ്പിക്കാറില്ല. മരം വെട്ടുന്നത് ഒഴിവാക്കാനാണ് ഇത്. മൃതദേഹം കുഴിച്ചിടുന്നത് മണ്ണിനെ ഫലപുഷ്ടിയുള്ളതാക്കുമെന്നും അവർ കരുതുന്നു. 15-ാം നൂറ്റാണ്ടിൽ രൂപം കൊണ്ടതാണ് ബിഷ്ണോയി വിശ്വാസം. ഗുരു ജംബേശ്വർ ആണ് അതിന്റെ സ്ഥാപകൻ. 29 പ്രമാണങ്ങളുള്ള ആ വിശ്വാസത്തിലെ 8 പ്രമാണങ്ങൾ ജൈവ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ടുള്ളത്. ദൈവത്തിന്റെ കണ്ണിൽ എല്ലാ ജീവി വർഗങ്ങളും തുല്യരാണ് എന്നാണ് അവരുടെ വിശ്വാസം. സ്വന്തം ജീവിതം അപകടത്തിലായാൽ പോലും പ്രകൃതിയെ സംരക്ഷിക്കുക എന്നത് ബിഷ്ണോയി സമുദായം എത്രയോ കാലാകാലങ്ങളായി തുടർന്നു പോരുന്നതാണ്. അവർ ഒരിക്കലും വഗ്ന എന്ന വൃക്ഷം മുറിക്കാറില്ല. അതിനി വീടിന് ഭീഷണിയാകുന്ന തരത്തിൽ വളർന്നാൽ പോലും അവർ മുറിക്കില്ല എന്ന് മാത്രമല്ല ചുറ്റുമുള്ള മറ്റ് സമുദായത്തിലുള്ളവർ മുറിക്കുന്നതിൽ നിന്നും അവരെ തടയുകയും ചെയ്യുന്നു. പ്രകൃതിയെയും ജീവജാലങ്ങളെയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി പലപ്പോഴും പുറത്തുനിന്ന് രഹസ്യമായി രാത്രികളിൽ മൃഗങ്ങളെ വേട്ടയാടാൻ എത്തുന്നവരുമായി കലഹിക്കേണ്ടി വരാറുണ്ട് പലപ്പോഴും ഇവർക്ക്. പ്രകൃതിയെയും ജീവജാലങ്ങളെയും കുറിച്ചുള്ള നിയമങ്ങളെല്ലാം ഇവർ പഠിച്ച് വെക്കാറുമുണ്ട്. മൃഗങ്ങളെയോ മറ്റോ ആക്രമിക്കാൻ എത്തുന്നവർക്കെതിരെ പോലീസ് സ്റ്റേഷനും കോടതിയും കയറി ഇറങ്ങാനും ഇവർക്ക് മടിയില്ല. അതിനായി നിരവധി NGOകളും പ്രവർത്തിക്കുന്നുണ്ട് ഇവിടെ. സൽമാൻ ഖാനെതിരെയുള്ള കേസും ശിക്ഷയും ഒരുപാട് പേർക്ക് ഒരു പാഠമായിട്ടുമുണ്ട്. വന്യജീവികളെ ഉപദ്രവിച്ചാൽ അഴിയെണ്ണും ആരായാലും എന്ന കാര്യം ഏറെക്കുറെ ആളുകൾക്ക് ബോധ്യമായി എന്നാണ് ബിഷ്ണോയികൾ പറയുന്നത്. പൊതുവെ ശാന്തരും സമാധാന പ്രേമികളാണ് എങ്കിലും ബിഷ്ണോയികളിലെ ഒരു വിഭാഗം ഇപ്പോൾ അധോലോക പ്രവർത്തനങ്ങളിൽ വരെ എത്തിയിരിക്കുകയാണ്. അവരിൽ പ്രമുഖനാണ് മനുഷ്യക്കടത്ത് തൊട്ട് ആൽബം നിർമ്മാണവും ക്വട്ടേഷനും ഒക്കെയുള്ള ലോറൻസ് ബിഷ്ണോയി. കൃഷ്ണമൃഗത്തെ കൊന്നതിന് സൽമാൻ ഖാനോട് പൊറുക്കില്ല എന്ന് അധോലോക നേതാവ് ലോറൻസ് ബിഷ്ണോയി പരസ്യമായി തന്നെ പ്രഖ്യാപിച്ചു. ഗായകൻ സിദ്ദു മൂസേവാലയെ കൊന്ന കേസിൽ തീഹാർ ജയിലിലാണ് ബിഷ്ണോയി ഇപ്പോൾ. പഞ്ചാബി ഗായകനും കോൺഗ്രസ് നേതാവുമായ സിദ്ദു മൂസേവാലയുടെ കൊലപാതകത്തിന് പിന്നിൽ അധോലോക സംഘങ്ങൾ തമ്മിലുള്ള കുടിപ്പകയാണ് എന്നാണ് പഞ്ചാബ് പോലീസ് പറയുന്നത്. ലോറൻസ് ബിഷ്ണോയുടെ സംഘമാണ് സിദ്ദുവിന്റെ കൊലപാതകത്തിൽ ഉൾപ്പെട്ടത്. ഈ സംഘത്തിലെ അംഗമായ ലക്കി കാനഡയിൽ നിന്ന് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്നു. കൃഷ്ണമൃഗത്തെ കൊന്ന കേസിൽ സൽമാൻ ഖാന്റെ വിധി കോടതിയല്ല, താൻ വിധിക്കും. ഞാനും തന്റെ സമുദായവും സൽമാനോട് ക്ഷമിക്കില്ല. ഇതായിരുന്നു പ്രഖ്യാപനം. സൽമാൻ ഖാനെ കൊല്ലാൻ ആളെ വിട്ട കേസിൽ പോലീസ് ചോദ്യം ചെയ്തപ്പോൾ ലോറൻസ് ഇങ്ങനെയാണ് മറുപടി നൽകിയത്. സൽമാൻ ഖാനെ വകവരുത്താൻ ബിഷ്ണോയി ഷൂട്ടറെ അയച്ചിരുന്നുവെന്ന് പോലീസ് റെക്കോർഡ്സിലുണ്ട്. രാജസ്ഥാൻ സ്വദേശിയായ സമ്പത് നെഹ്റയോട് സൽമാൻ ഖാനെ വകവരുത്തണമെന്ന് ബിഷ്ണോയി ആവശ്യപ്പെട്ടു. സമ്പത് നെഹ്റ മുംബൈയിലെത്തുകയും ബാന്ദ്രയിലെ നടന്റെ വസതിയുടെ പരിസരത്ത് ചുറ്റിത്തിരിയുകയും ചെയ്തു. ഒരു പിസ്റ്റൾ മാത്രമേ ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ. അതിനാൽ ദൂരെ നിന്ന് സൽമാൻ ഖാനെ വെടിവെക്കാൻ സാധിച്ചില്ല. തുടർന്ന് ഇയാൾ ദിനേഷ് ഫൗജി എന്നൊരാളോട് RK സ്പ്രിംഗ് റൈഫിൾ എത്തിച്ചു നൽകാൻ ആവശ്യപ്പെട്ടു. 3 മുതൽ 4 ലക്ഷം രൂപ വരെ അതിനായി അനിൽ പാണ്ഡെ എന്നൊരാളുടെ പക്കൽ കൊടുക്കുകയും ചെയ്തു. എന്നാൽ പോലീസ് ദിനേഷ് ഫൗജിയെ അറസ്റ്റ് ചെയ്തതോടെ ഓപ്പറേഷൻ നടന്നില്ല. 2011 റെഡി എന്ന സിനിമയുടെ സെറ്റിൽ വെച്ച് സൽമാൻ ഖാനെ അപായപ്പെടുത്താൻ ഇവർ ആസൂത്രണം ചെയ്തു. നരേഷ് ഷെട്ടിയെയാണ് ഇതിനായി ചുമതലപ്പെടുത്തിയത്. എന്നാൽ ആയുധവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ തുടർന്ന് ആശ്രമവും പരാജയപ്പെട്ടു. സൽമാൻ ഖാനും പിതാവും എഴുത്തുകാരനുമായ സലിം ഖാനുമെതിരെ ഇവർ വധഭീഷണി മുഴക്കി. ഇത് സംബന്ധിച്ച് ഒരു ഭീഷണി കത്തും എത്തി. സൽമാൻ ഖാനെ ലക്ഷ്യമിടുന്നതിന്റെ പിന്നിൽ ബിഷ്ണോയി സമുദായത്തിന്റെ രക്ഷകനാണ് എന്ന് തെളിയിക്കാനുള്ള ശ്രമവും ലോറൻസിനുണ്ട്. അതുവഴി വിദേശത്തടക്കമുള്ള സുസമുദായക്കാരിലൂടെ വൻ ഫണ്ട് ശേഖരണമാണ് ലക്ഷ്യം. തന്റെ അധോലോക പ്രവർത്തനങ്ങൾക്ക് മറ ഒരുക്കുക തുടങ്ങിയ ബഹുമുഖ ലക്ഷ്യങ്ങൾ ലോറൻസിന് ഈ വിഷയത്തിലുണ്ട്. എന്തായാലും സൽമാന് ഇത് ഉറക്കമില്ലാത്ത നാളുകൾ തന്നെയാണ്. കാരണം കൃഷ്ണമൃഗവേട്ട ഒരു വിശ്വാസ പ്രശ്നമാണ്. അതിന്റെ പക എത്ര കാലം കഴിഞ്ഞാലും നിലനിൽക്കും. മനുഷ്യരെ കൊന്നിട്ടും സുഖമായി ഇറങ്ങിപ്പോന്ന സൽമാൻ മൃഗവേട്ടയോടെ ജീവൻ രക്ഷിക്കാൻ നെട്ടോട്ടം ഓടുകയാണ്.